بسم الله الرحمن الرحيم اللهم اغفر لي وارحمني وتب علي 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 اللهم اغفر لي وارحمني وتب علي
اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ചൊല്ലിയ ഈ മഹത്തായ ഇസ്തിഗ്ഫാർ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അല്ലാഹു തആല മായ്ച്ചു കളയുമാറാകട്ടെ. എല്ലാ ദിവസവും ഇൻഷാ അല്ലാഹ് റജബിലെ മുഴുവൻ ദിവസങ്ങളിലും ഈ മഹത്തായ ഇസ്തിഗ്ഫാർ 70 തവണ രാവിലെയും വൈകുന്നേരവും ചൊല്ലുക. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. നമ്മുടെ തെറ്റുകളൊക്കെ അല്ലാഹു മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുവിനോട് മാപ്പ് ചോദിച്ച് അവൻ്റെ റഹ്മത്തിന് ചോദിച്ച് തൗബ ചോദിച്ചു കൊണ്ടുള്ള മഹത്തായ ദിക്റാണിത്. എല്ലാവരും ഇത് മുടങ്ങാതെ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ.